ഷിത ജഗത് വയനാട്ടിൽ നിന്ന് കൂടുതൽ വിശദാംശങ്ങൾ നൽകും. ഷിത, ഈ കുട്ടികളിലെ ഭക്ഷ്യ വിഷബാധയ്ക്ക് കാരണം ഈ പുഴുവരിച്ച കിറ്റിലെ ഭക്ഷ്യവസ്തുക്കളാണെന്ന കാര്യത്തിൽ ഒരു സ്ഥിരീകരണം വന്നിട്ടുണ്ടോ? സി പി എമ്മിന്റെ പ്രതിഷേധം അവസാനിച്ചോ? ആരോപണ പ്രത്യാരോപണങ്ങൾ ഇങ്ങനെ തുടരുന്നു. സൈഫുദ്ദീൻ, അതിലൊരു ഔദ്യോഗിക സ്ഥിരീകരണം ഇതുവരെ വന്നിട്ടില്ല. കുട്ടിയുടെ ബന്ധുക്കൾ ആശുപത്രി അധികൃതരോട് പറഞ്ഞതാണ്, കാരണം ഈ കിറ്റിലുണ്ടായിരുന്ന സോയാബീനാണ് ഈ കുട്ടി കഴിച്ചത്. അതിനൊപ്പം തന്നെ കൽപ്പറ്റയിലുണ്ടായിരുന്ന മറ്റൊരു കുട്ടി കൂടി സോയാബീൻ കഴിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അവർ പറഞ്ഞത്. അതിനുശേഷമാണ് ഈ വയറിളക്കവും ഛർദിയും വന്നത്. ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്തിരിക്കുന്നത്. രണ്ട് കുട്ടികളുടെയും ആരോഗ്യനില ഗുരുതരമല്ല. അവർ നിരീക്ഷണത്തിലായിരുന്നു ഇത്രയും നേരം ഉണ്ടായിരുന്നത്. മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. ഇതിനെ തുടർന്നാണ് ഇന്ന് സി പി എം പ്രവർത്തകർ മേപ്പാടിയിലെ റോഡ് ഉപരോധിച്ചത്. ഏറെ നേരം റോഡ് ഉപരോധിച്ച സി പി എം പ്രവർത്തകരെ പോലീസ് പിന്നീട് അറസ്റ്റ് ചെയ്തു നീക്കി. ഇത് വലിയ രീതിയിലുള്ളൊരു രാഷ്ട്രീയ വിവാദമായി തന്നെ ഇപ്പോഴും മേപ്പാടി പഞ്ചായത്തിൽ തുടരുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഈ ഒരു ഭക്ഷ്യക്കിറ്റ് വിവാദവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചയുണ്ടായത്. മേപ്പാടി പഞ്ചായത്ത് പഴകിയ ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്തു എന്നുള്ളതാണ് എൽ ഡി എഫ് ആരോപിക്കുന്നത്. അത് പൂഴ്ത്തിവെക്കുകയും പിന്നീട് വിതരണം ചെയ്തു എന്നുള്ളതാണ്. ഇപ്പോൾ റവന്യൂ മന്ത്രിയും അതേ ആരോപണം തന്നെയാണ്. നേരത്തെ കൊടുത്തിരുന്ന സന്നദ്ധ സംഘടനകളൊക്കെ കൊടുത്തിരുന്ന കിറ്റാണെങ്കിൽ എന്തുകൊണ്ടാണ് ഇത്രയും കാലം കൊടുക്കാതിരുന്നത് എന്നുള്ള കാര്യമാണ് അവർ ചോദിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് അടുത്ത തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രമേ ശേഷിക്കുന്നുള്ളൂ. ആ സാഹചര്യത്തിൽ ഇതിപ്പോൾ സജീവ ചർച്ചാ വിഷയമായി, സജീവ രാഷ്ട്രീയ വിഷയമായി തന്നെ എൽ ഡി എഫും യു ഡി എഫും ഉയർത്തിക്കൊണ്ട് ഇരിക്കുക തന്നെയാണ്. സൈഫുദ്ദീൻ.